ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ രാമ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 5. ഏതാണ് അധ്യായം 5? കർമ്മയോഗം. കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അതായത് കർമ്മ സന്യാസ യോഗം എന്നും കൂടി നമുക്കത് സാധിക്കും. അപ്പൊ 5ാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം കർമ്മ സന്യാസ യോഗം. അപ്പൊ നമ്മൾ 4ാമത്തെ അധ്യായത്തില് നമ്മൾ എന്താണ് മെയിൻ ആയിട്ട് നമ്മൾ കണ്ട പോയിന്റ്സ് എന്തൊക്കെയായിരുന്നു? ഇന്നലെ 4ാമത്തെ അധ്യായത്തില് ഭഗവത്ഗീത ആദ്യം ഉപദേശിച്ചത്. അർജുനൻ മുന്നേ ഭഗവാൻ അർജുനൻ അല്ലാതെ വേറെ ആർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു? വിവസ്വാൻ ഉപദേശിച്ചു. സൂര്യദേവന് വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തത് ഭക്തനും മിത്രവും ആയതുകൊണ്ട് അർജുനനും ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തു. പിന്നെ അത് ഭഗവാൻ പിന്നെന്താണ്, പിന്നെ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് ഭഗവാനെ കുറിച്ചുള്ള രഹസ്യം പറയുന്നുണ്ടല്ലോ. അതില് ഭഗവാൻ എങ്ങനെ പറഞ്ഞത്? ഭഗവാന് പിറവിയില്ല. പിന്നെന്താ പറഞ്ഞത്? ഭഗവാന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല, കൊണ്ടേയിരിക്കുകയാണെന്ന് നമ്മൾ കണ്ടു അല്ലെ? പിന്നെന്താ പറഞ്ഞത്? എന്തൊക്കെയാ കണ്ടത് അതില്? ഭഗവാൻ അവതരിക്കുന്നത് ധർമ്മം എവിടെയാണോ ധർമ്മക്ഷയം സംഭവിക്കുന്നത് ധർമ്മം തളർത്തി വളരുമ്പോ ഭഗവാൻ ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ധർമ്മത്തെ ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ വേറെ കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യ അവതാരം ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആണെന്ന് നമുക്ക് അത് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 4 വർണ്ണങ്ങൾ ബ്രാഹ്മണ ക്ഷത്രിയർ വൈശ്യർ ശൂദ്രർ. അടിസ്ഥാനത്തിലാ സൃഷ്ടിച്ചത്? ഗുണത്തിന്റെയും കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. 4 വർണ്ണങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചത് ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അതനുസരിച്ച് ആ ഗുണകർമ്മ വിഭാഗശഃ. ഈ ഒരു വരി ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ത് തിരിച്ചത്? ഈ 4 വർണ്ണങ്ങൾ. പിന്നെ എന്ത് പറഞ്ഞു? എങ്ങനെയുള്ളവർക്കാണ് ഭക്തിയോഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നത്? മുക്തിമാർഗത്തില് തത്ബുദ്ധയ തദാത്മാന. പിന്നെന്താണ് പറഞ്ഞത്? തത്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ. മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങളിൽ ഭഗവാനിൽ ഉറപ്പിച്ച് നിർത്തി കഴിഞ്ഞാല് നമുക്ക് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. 17ാമത്തെ ശ്ലോകത്തിൽ തത്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ എന്ന് പറയുന്നത്. അപ്പൊ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കുന്നു പറഞ്ഞു? മുന്നേറാനായിട്ട്, മുക്തിയിൽ മുന്നേറാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. പിന്നെ സോറി അധ്യായം മാറിപ്പോയി എന്റെ. എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത് രാവിലെ 6:30 ഒരു ക്ലാസ് ഉണ്ട്. അത് എടുത്ത കാരണം എന്റെ മനസ്സില് അതെടുത്തു പോയി എന്നുള്ളത് പറഞ്ഞു. ഇപ്പഴാണ് വെച്ചത്. പിന്നെ വേറെ എന്താ പറഞ്ഞത് നമ്മള്? നിങ്ങൾ മിണ്ടാതിരുന്ന മനസ്സിലായില്ല.
യുഗങ്ങളെ കുറിച്ച് പറഞ്ഞു. 4 യുഗങ്ങളെ കുറിച്ച് പറഞ്ഞു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. 4 യുഗങ്ങള് നമ്മൾ കണ്ടു. പിന്നെ അതിനുശേഷം ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ട ആവശ്യകതയെ കുറിച്ചില്ല. ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ട ആത്മസാക്ഷാത്കാരം ലഭിച്ച ഗുരുവിനെ സാക്ഷാത്കാരം നേടിയ സ്വീകരിക്കണം. ഗുരുവായിരിക്കണം. സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഗുരുവിനെ സ്വീകരിക്കണം. ഇതിൽ 3 ലോകങ്ങള്: ഗോലോകവൃന്ദം, വൈകുണ്ഠ ലോകം, ഭൗതിക ലോകം. 3 ലോകങ്ങള്. ലോകം ഭൗതികം. ഭൗതിക ലോകമുണ്ട്, വൈകുണ്ഠ ലോകങ്ങളുണ്ട്, പിന്നെ ഭഗവാന്റെ ഗോലോകവൃന്ദനം, വൃന്ദാവനം. കർമ്മയോഗം. അപ്പൊ അധ്യായം ലാസ്റ്റ് നമ്മൾ എന്ത് പറഞ്ഞു നിർത്തിയത്? അർജുനനോട് ഭഗവാൻ അജ്ഞാനം കൊണ്ട് നിന്റെ സംശയങ്ങളൊക്കെ മാറ്റാം, ഇങ്ങനെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് മാറ്റി എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനായിട്ട് പറഞ്ഞ് നിർത്തിയിരിക്കുകയായിരുന്നു അല്ലെ 4-ാമത്തെ അധ്യായത്തില്. ഇന്ന് 5-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ് നമ്മള്. കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, അധ്യായം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാനും പറയുന്നു. ഈ രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ, ദയവായി എനിക്ക് പറഞ്ഞു തരാനാണ് ആര് പറയുന്നത്? ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ കർമ്മം ഉപേക്ഷിക്കാൻ ഒരിക്കൽ പറഞ്ഞു, പിന്നെ പറഞ്ഞു ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ. ഇതിന് രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു കർമ്മ സന്യാസി യോഗം, സന്യാസയോഗം എന്നും കൂടി അധ്യായത്തിന് പേരുണ്ട് അല്ലെ. ഇവിടെ ഒരു സന്യാസിയെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ, രൂപത്തിൽ നമ്മളൊരു സന്യാസിയെ കാണുന്നുണ്ട് ഇല്ലേ? രൂപത്തിൽ നമുക്ക് സന്യാസിയാണ് തോന്നുന്നത്, പക്ഷെ അയാൾ സന്യാസി ആണോ ഒറിജിനൽ ആയിട്ട്? എന്താ പറയാൻ കാരണം? നമ്മളത് പിന്നെ സിഗരറ്റ് വലിക്കുന്നുണ്ട്, പോണുണ്ട് അല്ലെ. ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയായിരിക്കും ഒരു സന്യാസി അല്ലെ. ഇയാൾ എന്താണ്? രൂപത്തിൽ മാത്രമേ സന്യാസിയുള്ളൂ, പക്ഷെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയല്ല എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ അത് തന്നെയാണ് പറയുന്നത്. ഒരു സന്യാസി എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മള് എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ഫുള്ള് നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും സന്യാസി എന്ന് പറയുന്നത്. അടുത്തതിൽ അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അർജുനൻ ചോദിച്ചത് എന്താണ്? ഏതാണെന്ന് ചോദിക്കുന്നില്ല. അതായത് കർമ്മം ഉപേക്ഷിക്കണം എന്ന് ആദ്യം പറഞ്ഞു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. ഇതിലേതാണ് ശ്രേയസ്കരമായതെന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും രണ്ടും മുക്തിക്ക് നല്ലതാണ്. പക്ഷെ എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഏറ്റവും നല്ലത് ഏതാണെന്ന് പറഞ്ഞു? കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഭക്തിയുതമായ സേവന കർമ്മമാണ്. അപ്പൊ കർമ്മ പരിത്യാഗവും ഭക്തിയുത സേവന കർമ്മവും രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എന്നാലും ഭക്തിയുതമായിട്ടുള്ള സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം എന്ന് ഭഗവാനോട് അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ടത് ഭഗവാൻ കാണുന്നുണ്ട് നമ്മൾ പിക്ചറിൽ, ഭഗവാന് സേവനം ചെയ്യാണ്. ഭഗവാന് പൂക്കൾ അർപ്പിക്കാം, ഭഗവാന് പ്രസാദം ഭഗവാന് നിവേദിക്കാനായിട്ട് വെക്കാം, ഭഗവാന് കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കാം, നാമം ജപിക്കാം. ഇതൊക്കെ നമുക്ക് എന്തിൽ പറയാം? ഭക്തിയുതമായ സേവനങ്ങൾ, ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ. അതാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമെന്ന് ഇവിടെ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്.
അപ്പൊ നമ്മള് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാല് നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾക്ക് പോലും നമുക്ക് ചിലപ്പോൾ എന്ത് അനുഭവിക്കേണ്ടി വരും, ശിക്ഷ അനുഭവിക്കണം. നമ്മൾ അറിയാതെ, നമ്മൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, പക്ഷെ അത്തരത്തിലുള്ള കർമ്മത്തിന്റെ ഫലം കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതിനിവിടെ ഒരു കഥ പറയുന്നതാണ്. ഇതിൽ നൃഗൻ എന്ന് പറഞ്ഞൊരു രാജാവിന്റെ കഥ പറയാണിത് ഇവിടെ. അതായത് ഇതിൽ പറയുന്നത് നൃഗൻ എന്ന് പറഞ്ഞൊരു രാജാവ്, ആ രാജാവിന് ശാപം കിട്ടുന്നതാണത്. അതായത് ഈ നൃഗരാജാവ് പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട്, പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടി മാത്രം കുറെ ദാനങ്ങൾ ചെയ്യും. സാത്വികമായിട്ടുള്ള ദാനങ്ങൾ, അതായത് ശ്രേഷ്ഠരായിട്ടുള്ള അതിന് യോഗ്യതയായിട്ടുള്ള ബ്രാഹ്മണന്മാരെ കണ്ടുപിടിച്ച് അവർക്ക് പശുക്കളെ ദാനം ചെയ്യുക. അതാണ് ആര് ചെയ്തിരുന്നത്, ഈ രാജാവ് ചെയ്തിരുന്നത്. അപ്പൊ എന്താണ്, ഗോദാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു ദാനമാണ് അല്ലെ. അത് ചെയ്യുമ്പോ സ്വാഭാവികമായിട്ട് എന്ത് കിട്ടാണ്, പുണ്യം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പുണ്യഫലങ്ങൾ അനുഭവിക്കും. അപ്പൊ എപ്പോഴും എവിടേക്ക് പോകാൻ സാധിക്കും, സ്വർഗരാജ്യത്തിൽ പോകും, പുണ്യഫലങ്ങൾ അനുഭവിക്കും, വീണ്ടും ഭൗതിക ലോകത്തിൽ വന്നിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെയാണ് ആര് ചെയ്യുന്നത്, ഈ രാജാവ് ചെയ്യുന്നത്. അങ്ങനെ ഈ രാജാവ് എന്ത് ചെയ്യുന്നത്, പശുവിനെ ദാനം കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം ആ കൊട്ടാരത്തില് പശുവിനെ ദാനം കൊടുക്കുമ്പോൾ ഒരു ബ്രാഹ്മണന് പശുവിനെ ദാനം കൊടുത്തു. ആ പശുവിനെയും കൊണ്ട് ബ്രാഹ്മണൻ വീട്ടിലേക്ക് പോയി. പക്ഷെ വൈകുന്നേരമായപ്പോ ആ ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്ന് ഈ പശു അഴിഞ്ഞ് രാജാവിന്റെ കൊട്ടാരത്തില് പശുക്കളുള്ള സ്ഥലത്ത് പോയി. അവിടെ ചെന്നു. പിറ്റേ ദിവസം വീണ്ടും രാജാവ് ബ്രാഹ്മണർക്ക് പശുവിനെ ദാനം കൊടുക്കാണ്. അപ്പൊ ഈ പശു അഴിഞ്ഞു വന്നത് ആർക്കറിയില്ല, രാജാവിന് അവിടെ ഉള്ളവർക്കൊന്നും അറിയില്ല. അങ്ങനെ ഇതിൽ നിന്നും ഈ പശുവിന്, ഈ അഴിഞ്ഞു വന്ന പശുവിനെ പിറ്റേ ദിവസം വേറൊരു ബ്രാഹ്മണന് ദാനം കൊടുത്തു പോകും. അതറിയാതെയാണ് ചെയ്യുന്നത്, പക്ഷെ അങ്ങനെ കൊടുത്തു. അങ്ങനെ ഈ പശുവിനെ കൊണ്ട് ആ ബ്രാഹ്മണൻ പോകുമ്പോ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണൻ രാജാവിനോട് പറയാൻ വേണ്ടിയിട്ട് വരാണ് കൊട്ടാരത്തിലേക്ക്. അങ്ങനെ ഇവര് തമ്മിൽ കണ്ടുമുട്ടുമ്പോ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണന് കണ്ടപ്പോ തന്നെ മനസ്സിലായി ഇത് തന്റെ നഷ്ടപ്പെട്ട പശുവാണെന്നുള്ളത്. അങ്ങനെ അയാളോട് ചോദിക്കും. പക്ഷെ അവര് തമ്മിൽ തർക്കാവാണ്. കാരണം അയാൾ പറയും എനിക്കിതിന്ന് ആരാണ്, രാജാവ് ദാനമായിട്ട് തന്നതാണെന്ന് പറയും. മറ്റാള് പറയും എനിക്കിത് ഇന്നലെ തന്നതായിരുന്നു, പക്ഷെ എന്റെ നഷ്ടപ്പെട്ടതാണ്. അങ്ങനെ രാജാവിന്റെ അടുത്തേക്ക് എത്താണ് അവർ രണ്ടു കൂട്ടരും. അങ്ങനെ രണ്ടുപേരും രാജാവിന്റെ അടുത്തേക്ക് വരുമ്പോ രാജാവിന് കാര്യം കേട്ടപ്പോ മനസ്സിലായില്ലേ, തനിക്ക് തെറ്റുപറ്റി, അറിയാതെയാണെങ്കിലും സംഭവിച്ചു പോയി. അപ്പൊ രാജാവ് പറയും ആരെങ്കിലും ഒരാൾക്ക് വേറെ പശുവിനെ തരാം അല്ലെ, എത്ര പശു വേണമെങ്കിലും തരാം, ഒരാള് വിട്ടുവീഴ്ച ചെയ്യണം. പക്ഷെ രണ്ടുപേരും എന്ത് ചെയ്യില്ല, രണ്ടുപേർക്കും ആ പശു തന്നെ മതി. അങ്ങനെ അവര് രാജാവിനെ ശപിക്കുകയാണ്. അവർ രണ്ടുപേരും ആ പശുവിനെ ഇട്ട് അവര് പോവുകയാണ്. അവര് രാജാവിനെ ശപിക്കുകയാണ്. കാരണം രാജാവ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ എന്താണ്, അറിയാതെ രാജാവിന് എന്തേൽക്കാണ്, ഒരു ശാപം കിട്ടാണ് അവിടെ. രാജാവ് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത കർമ്മമാണ് അവിടെ. രാജാവ് ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തത്. പക്ഷെ രാജാവിന് അവിടെ എന്താ കിട്ടിയത്, ആ ഫലം ഉദ്ദേശിച്ച ഫലമല്ല കിട്ടിയത്, നേരെ ഓപ്പോസിറ്റ് ഫലമാണ് അവിടെ കിട്ടിയത്. ആ ഫലത്തിന്റെ ആ ശിക്ഷയുടെ ഫലമായിട്ട്, ആ ശാപത്തിന്റെ ഫലമായിട്ട് രാജാവ് മരണപ്പെട്ട് യമദേവന്റെ അടുത്ത് പോയപ്പോ യമരാജൻ ചോദിക്കാണ്, കുറെ പുണ്യങ്ങളുണ്ട്, പക്ഷെ ഒരു പാപമുണ്ട് അനുഭവിക്കാനായിട്ട്. ഏത് ആദ്യം അനുഭവിക്കാന്ന് ചോദിക്കുമ്പോ പറയും ആദ്യം ഞാൻ പാപം അനുഭവിക്കാന്നറിയും. അങ്ങനെയാണ് രാജാവ് ഒരു പല്ലിയായിട്ട് ദ്വാരകയില്, ഭഗവാന്റെ കൊട്ടാരത്തില്, ഇപ്പൊ ദ്വാരകയില് ഒരു കിണറ്റില് വന്ന് അവിടെ ജന്മം എടുക്കാണ്. അങ്ങനെ രാജാവിന്റെ മക്കള് കളിച്ചുകൊണ്ടിരിക്കുമ്പോ, രാജാവിന്റെ അല്ല, ഭഗവാന്റെ മക്കള് കളിച്ചുകൊണ്ടിരിക്കുമ്പോ അവര് കളിച്ചുകൊണ്ടിരുന്ന പന്ത് ഈ കിണറ്റിൽ വീണ് എടുക്കാൻ ചെല്ലുമ്പോഴാണ് അവിടെ എന്ത് കാണുന്നത്, ഈ വലിയൊരു പല്ലിയെ കാണുന്നത്. അങ്ങനെ അവർ പേടിച്ച് അവര് ഭഗവാനോട് ചെന്ന് പറയാണ്. അങ്ങനെ ഭഗവാൻ വന്ന് ആ പന്തെടുക്കാനായിട്ട് നോക്കുമ്പോ ആ പല്ലിയെ സ്പർശിക്കുമ്പോ ആ പല്ലിക്ക് എന്താണ്, മോക്ഷം കിട്ടാണ്. അങ്ങനെ പല്ലിയുടെ അടുത്ത് ഭഗവാൻ ചോദിക്കുകയാണ് അങ്ങ് ആരാണെന്ന് ചോദിക്കുമ്പോ ഈ രാജാവ് പറയാണ് അങ്ങേക്ക് അറിയാത്തതായിട്ട് യാതൊന്നുമില്ല അല്ലെ, കാരണം ഭഗവാനാണ്. പക്ഷെ രാജാവ് അദ്ദേഹത്തിന്റെ കഥ പറയാണ്. ഈ ഉണ്ടായ സംഭവങ്ങൾ മുഴുവനും രാജാവ് ഭഗവാനോട് പറഞ്ഞു കൊടുക്കാണ്. അങ്ങനെ ആ രാജാവിന് മോക്ഷം കിട്ടി, ആ രാജാവ് പോകാണ്. പക്ഷെ നമുക്ക് ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്, നമ്മൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോ നമ്മൾ അറിയാതെ പോലും, ആ രാജാവ് അറിഞ്ഞിട്ടില്ല ഈ ഒരു സംഭവം, പക്ഷെ എങ്കിൽ പോലും ആ രാജാവിന് എന്തനുഭവിക്കേണ്ടി വന്നു, പാപഫലം അനുഭവിക്കേണ്ടി വന്നില്ല. ബ്രാഹ്മണരുടെ ശാപത്തിന് പാത്രമായി മാറിയ രാജാവ്. അതാണ് നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കാനായിട്ട് പാടില്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. കർമ്മത്തിന്റെ ഫലങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ന്യായസ നിത്യസന്യാസി യോ ന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം പത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് ആര്? നിത്യസന്യാസി. നിത്യസന്യാസി എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നുമില്ല, അതുപോലെ തന്നെ വെറുക്കുന്നില്ല. അതായത് രണ്ടുമില്ല, ഫലം ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പൊ ആ വ്യക്തിക്ക് ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിയാനായിട്ട് സാധിക്കും. ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നില്ലെങ്കിൽ ഗുണം ദോഷം, സുഖം ദുഃഖം, ലാഭം നഷ്ടം. അപ്പൊ രണ്ട് കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ അവിടെ. ഇതിലേതെങ്കിലും ഒന്ന്, അതാണ് ദ്വന്ദ്ം എന്ന് പറയുന്നത്. ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തില് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയാനായിട്ട് ആർക്ക് സാധിക്കും? ഈ നിത്യസന്യാസിക്ക് സാധിക്കൂ. കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നുമില്ല ആ വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം തന്നെ മോക്ഷമടയാനും ആർക്ക് സാധിക്കാണ്? ഈ നിത്യസന്യാസിക്ക് സാധിക്കാണ്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമയോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മ നചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളിലും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും എന്താ ചെയ്യാൻ സാധിക്കില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. നമ്മളിപ്പോ എല്ലാ കർമ്മങ്ങളും നമ്മൾ ത്യജിച്ചു, പക്ഷെ എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യാതെ അല്ലെങ്കിൽ ഭഗവാന്റെ സേവനം ചെയ്യാതെ നമുക്ക് ഒരിക്കലും സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. ആരാണോ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്? ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുടെ സേവനം, ഭക്തിയുടെ സേവനം ഭഗവാന്റെ സേവനം. ഭഗവാന്റെ സേവനം, ഭഗവാന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യുക. അതായത് നമ്മുടെ സന്തോഷത്തിനല്ലാതെ നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ നോക്കാണ്. ഭഗവാന് മാല ചാർത്തി കൊടുക്കും, ഭഗവാൻ ആരാധന ചെയ്യും, ഭഗവാന് പൂക്കൾ സമർപ്പിക്കും, ഭഗവാന് പായസം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ നമുക്ക് ഭഗവാന് ഇഷ്ടം, നമ്മൾക്ക് ഭഗവാന് വേണ്ടിയിട്ട്, നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതൊക്കെ എന്താണ്? ഭക്തിയുടെ സേവനാണ്. അങ്ങനെ ചെയ്യുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ആ വ്യക്തി ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ, ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഭഗവാന് വേണ്ടി ചെയ്യാണ്. കാരണം ആ വ്യക്തിക്ക് എന്തറിയാം? ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എന്തറിയാം? ഭഗവാനാണ്, നമ്മൾ ഇന്നലെ ഇന്ന് വരുന്നുള്ളത്, ഭഗവാനാണ് എല്ലാത്തിന്റെയും അധിപനെന്ന് ആ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാതും ആർക്ക് വേണ്ടി സമർപ്പിച്ച് ചെയ്യും? ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യും. അങ്ങനെയുള്ള വ്യക്തിക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേ ജ്ഞാസ പാപേന പത്മപത്രാവിവാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യ നിർവഹങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ ഗുണം എന്താണ്? ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയെ എന്താണ്? താമരയില വെള്ളത്തിൽ എന്ന പോലെ. താമരയില വെള്ളത്തിൽ ഇട്ടാൽ എന്താ സംഭവിക്കുന്നത്? താമരയിലെ വെള്ളത്തിൽ ഇട്ടാലും അത് നനയുന്നില്ല അല്ലെ. താമരയിലെ വെള്ളത്തിൽ ഇടുന്നാൽ എങ്ങനെയാണ്? നനയാത്തതുപോലെ. താമരയിലെ വെള്ളത്തിൽ കിടന്നാൽ നനയുന്നില്ല. അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഇല നനഞ്ഞിട്ടുണ്ട്, നനയാത്ത രീതിയിലായിരിക്കും. അങ്ങനെയാണ് ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തി ദുഷ്കർമ്മ ഫലങ്ങൾ, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങള് ബാധിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ ആസക്തി കൂടാതെ കർമ്മഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പറഞ്ഞ? താമരയില വെള്ളം എന്ന പോലെ, താമരയിലയില് വെള്ളം എന്ന പോലെ. താമരയില എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് എടുത്തു കഴിഞ്ഞാൽ അതിൽ എങ്ങനെയായിരിക്കും നമുക്ക് അറിയാവുന്നതാണ്. അത് അതേപോലെ തന്നെയാണ് കർമ്മത്തിന്റെ ഫലങ്ങൾ. ദുഷ്കർമ്മ ഫലങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല.
യുക്ത കർമ്മ ഫലം ത്യക്ത ശാന്തിമാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. അപ്പൊ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മം മുഴുവനും ആർക്ക് സമർപ്പിക്കാണ്? ഭഗവാന് സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. എങ്ങനെയായിരിക്കും ആ വ്യക്തിക്ക് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കുന്നത്? സ്ഥിരചിത്തനായ ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുമ്പോ എന്തുകൊണ്ടായിരിക്കും സമാധാനം നേടാൻ സാധിക്കുന്നത്? ഫലം ആഗ്രഹിക്കാത്ത കാരണം. ഫലം ആഗ്രഹിക്കാത്തത് കാരണം എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല? അതിന്റെ റിസൾട്ട് എന്താവും നമ്മൾ ചിന്തിക്കുന്നില്ല അല്ലെ? നമ്മളൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും? അത് എന്താവോ എങ്ങനെയാവോ, നമ്മൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. ആ ചിന്ത ആർക്ക് വരുന്നില്ല? ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്ന വ്യക്തിക്ക് വരുന്നില്ല. ഫലം ആഗ്രഹിക്കുന്നില്ല ആ വ്യക്തി. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്ത് കിട്ടും? സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. പക്ഷെ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന വ്യക്തി, ആ വ്യക്തി എങ്ങനെയാണ്? കർമ്മഫലങ്ങളിലെ അത്യാഗ്രഹിയായിരിക്കും ആ വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽപ്പെട്ട് വലയും. അതായത് അയാൾ ചെയ്യുന്ന പ്രവൃത്തി മുഴുവൻ ആർക്ക് വേണ്ടി ചെയ്യുന്നത്? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് സമാധാനം കിട്ടും. ഈ വ്യക്തിക്കോ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന വ്യക്തിക്ക് സമാധാനം കിട്ടില്ല. തന്റെ കർമ്മങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് അതിൽപ്പെട്ട് വലയാണ് ചെയ്യുന്നത്. കാരണം അതിന്റെ ഫലം ചിന്തിക്കാണ്. എന്തായിരിക്കും ഫലം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ഇതാണ് ഈശ്വരാവബോധത്തിലുള്ളവനും അതായത് കൃഷ്ണാവബോധത്തിലുള്ളവനും ശാരീരിക ബോധത്തിലുള്ളവനും തമ്മിലുള്ള വ്യത്യാസം. കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തി എന്താണ്? ആ വ്യക്തിക്ക് സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവാനിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്ന ഒരു വ്യക്തി അതല്ലെങ്കിൽ ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മങ്ങള് തന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നത് കൊണ്ട് ആ വ്യക്തി എങ്ങനെയായിരിക്കും? ആ വ്യക്തിക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാകില്ല. അതിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും ആര് ചെയ്യുന്നത്? ആ വ്യക്തി. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഇതേപോലത്തെ ഒരു ശ്ലോകം നമ്മൾ ഇതിനു മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മളൊരു ശ്ലോകം പഠിച്ചിരുന്നു. 3-27 ശ്ലോകം ഏതാണ്? പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹംഭാവത്തിന്റെ പ്രഭാവം കൊണ്ട് ജീവാത്മാവ് വിചാരിക്കാണ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്. ശരിക്കും കർമ്മങ്ങൾ ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് അതിനെല്ലാം കാരണം. ത്രിഗുണങ്ങളെ കുറിച്ച് പറഞ്ഞ ഫസ്റ്റത്തെ ശ്ലോകമായിരുന്നു നമ്മളത് അല്ലെ. അതേപോലെ തന്നെ ഇവിടെ പറയുന്നത് എന്താണ്? ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. ആരാണ് ചെയ്യുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന് ഇവിടെ ഒന്നുകൂടി പറയാണ്. അപ്പൊ ഇതിനു മുന്നേ നമ്മളോടത് പറഞ്ഞു 3-ാമത്തെ അധ്യായത്തില്. ഇപ്പൊ വീണ്ടും തന്നെ പറയണത് ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാക്കുന്നതില്ല. എല്ലാത്തിനും കാരണം ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് അതിന് കാരണം. ഏതാണ് ത്രിഗുണങ്ങള്? രജോ തമോ ഗുണങ്ങള് അല്ലെ? 3 ഗുണങ്ങള് അതാണ് പറയുന്നത്. ഇനി അടുത്തതിൽ എന്താ പറയുന്നത്? എങ്ങനെയുള്ളവരാണ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നെന്ന് പറയാണ് ഈ ഭഗവാൻ. തത്ബുദ്ധയാ തദാത്മാന തന്നിഷ്ഠ തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവർത്തി ജ്ഞാന നിർധൂത കൽമഷഃ.
ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഇതെല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു പോയില്ലേ ശ്ലോകം. അതായത് നമ്മൾ എന്ത് ചെയ്യണം? തത് ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ. 4 കാര്യങ്ങളെ പറയണം. എന്താണ്? ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങള് നമ്മൾ ആരിൽ ഉറപ്പിച്ചു നിർത്തണം? ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം. പരിപൂർണ ജ്ഞാനം കൊണ്ട് സംശയങ്ങളെല്ലാം മാറി മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള ആ പരിപൂർണ ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ആരാണ്? നമ്മളിപ്പോ മനസ്സിലായില്ലേ? ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ. എല്ലാവരുടെയും നാഥനാണ്. അങ്ങനെ ഭഗവാനെ കുറിച്ച് ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ അതിന് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം ഈ 4 കാര്യങ്ങള് ഭഗവാനില് പരമ്പൊരുളില് ഉറപ്പിച്ചു നിർത്തണം. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഈ 4 കാര്യങ്ങള് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തണം. സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. ഇത് എങ്ങനെയാണ് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുക? നമുക്ക് പല രീതിയിൽ നമുക്ക് ഉറപ്പിച്ചു നിർത്താൻ സാധിക്കില്ല. ഒന്ന് ബ്രഹ്മത്തിലൂടെ, പരമാത്മാവിലൂടെ, ഭഗവാനിലൂടെ. പരമസത്യത്തെ 3 തരത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു. നമ്മൾ ഏത് അധ്യായത്തിൽ കണ്ടു? 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ്? ഒന്ന് നിരാകാരമായിട്ടുള്ള ബ്രഹ്മത്തിലൂടെ, 2ാമത്തത് ചതുർഭുജ രൂപത്തില് പരമാത്മാവായിട്ട്, 3ാമത്തേതാണ് എന്ത്? ഭഗവാനായിട്ട്. അങ്ങനെ 3 രീതിയിൽ നമുക്ക് ഇത് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ഒന്നുകിൽ ബ്രഹ്മത്തിലൂടെ, അല്ലെങ്കിൽ പരമാത്മാവിലൂടെ, അല്ലെങ്കിൽ ഭഗവാനിലൂടെ. പക്ഷെ ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്? ഭഗവത് സാക്ഷാത്കാരമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അങ്ങനെ ഉറപ്പിച്ചു നിർത്തി ഭഗവത് സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കും? വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാകേച പണ്ഡിത സമദർശിനഃ. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താ സാധിക്കുക? അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവനായ വിനയാന്വിതനായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നു. അപ്പോ അങ്ങനെ നമ്മൾ പറഞ്ഞു തത്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ. മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം. അങ്ങനെ അത് പരമപുരുഷനായിട്ടുള്ള ഭഗവാനിൽ പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാല് നമുക്ക് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നു പറഞ്ഞു. അങ്ങനെ മുക്തിമാർഗത്തിൽ മുന്നേറിയ ഒരു വ്യക്തി, അതായത് യഥാർത്ഥ പണ്ഡിതൻ എന്ത് സാധിക്കാണ്? ഒരു ബ്രാഹ്മണനായാലും ഒരു പശു ആയാലും ആനയായാലും നായയെ അല്ലെങ്കിൽ നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? ഈ യഥാർത്ഥ ജ്ഞാനം നേടിയ ആ പണ്ഡിതന് സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? ആ പണ്ഡിതൻ യഥാർത്ഥത്തിലുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞു, ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞു ആ പണ്ഡിതൻ. അതുകൊണ്ട് തന്നെ എന്തറിയാൻ സാധിക്കും? എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തില് ഭഗവാനുണ്ട് അല്ലെ? ജീവാത്മാവല്ല, പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നത് ആരാണ്? ഭഗവാൻ. എല്ലാവരുടെ ഉള്ളിൽ ഭഗവാൻ പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളത് ആർക്കറിയാം? ആ യഥാർത്ഥ ജ്ഞാനം നേടിയ പണ്ഡിതൻ അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരെയും സമദൃഷ്ടിയോടെ കാണാനായിട്ട് മാത്രമല്ല എന്താണ്? ആ പണ്ഡിതൻ എന്തുകൂടി അറിയാൻ സാധിക്കും? നമ്മൾ ഈ ജന്മത്തിൽ നമ്മളിപ്പോ ഒരു മനുഷ്യനായിട്ട് ബ്രാഹ്മണനായിട്ട് ജന്മം കിട്ടി, ആ ഒരു പശുവായിട്ട്, ഒരു മൃഗം പശുവായിട്ട് ജനിച്ചു, അല്ലെങ്കിൽ ആനയായിട്ട് ജനിച്ചു. അടുത്ത ജന്മത്തിൽ എന്തായിട്ട് മാറാം? അത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഈ ജന്മം കിട്ടുന്നത്. നമുക്ക് ചിലപ്പോ ബ്രാഹ്മണനാകാം, ചിലപ്പോ പശുവാകാം, ചിലപ്പോ ആനയാവാം, ചിലപ്പോ ചണ്ടാളനാവാം. അടുത്ത ജന്മത്തിൽ നമുക്ക് എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കാം. ബ്രാഹ്മണൻ ചിലപ്പോ ആരായിട്ട് മാറാം? ആനയായിട്ട് മാറാം, നായയായിട്ട് മാറാം, നായ മനുഷ്യനായിട്ട് മാറാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും എന്നുള്ളൊരു സത്യം ആര് മനസ്സിലാക്കി? ഈ പണ്ഡിതന്മാര്, യഥാർത്ഥ പണ്ഡിതന്മാര് മനസ്സിലാക്കി. എല്ലാവരിലും ഭഗവാൻ ഉണ്ട്, ഭഗവാന്റെ അംശമാണ് എല്ലാവരും എന്ന് മനസ്സിലാക്കിയ പണ്ഡിതൻ എല്ലാവരെയും എങ്ങനെ കാണാണ്? സമദൃഷ്ടിയോടെ കാണാണ്. കാരണം ഒരു പ്രത്യേകമായിട്ടുള്ള ആ ജീവാത്മാവ് ആ ശരീരത്തിൽ കുടികൊള്ളാണ്. ഇപ്പൊ ആ ജീവാത്മാവിന്റെ ശരീരം മനുഷ്യന്റേതാണ്. അടുത്ത ശരീരം ആ ജീവാത്മാവിന് ചിലപ്പോ മൃഗത്തിന്റെ ആയിരിക്കും കിട്ടുന്നത്, അതല്ലെങ്കിൽ പക്ഷിയുടെ ആയിരിക്കും കിട്ടുന്നെന്നുള്ള കാര്യം ആർക്കറിയാൻ സാധിക്കാണ്? ആ പണ്ഡിതൻ അറിയാനായിട്ട് സാധിക്കും.
സാധിക്കും. എല്ലാവരുടെ ഉള്ളിലും ജീവാത്മാവുണ്ട്. അത് ഇപ്പൊ ഒരു മനുഷ്യനായതുകൊണ്ട് മനുഷ്യന്റെ ഉള്ളില്, അത് കഴിഞ്ഞ് അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ ഒരു മൃഗമാണെങ്കിൽ ആ ജീവാത്മാവ് ആ മൃഗത്തിലായിരിക്കും വസിക്കുന്നത്, അല്ലെങ്കിൽ പക്ഷിയിലായിരിക്കും വസിക്കുന്നത്. ഇത് ആർക്കറിയാൻ സാധിക്കും? ആ പണ്ഡിതൻ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? യഥാർത്ഥ ജ്ഞാനം നേടിയ പണ്ഡിതന്. യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? ആരെ കുറിച്ചുള്ള ജ്ഞാനമാണ്? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിയ പണ്ഡിതന് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രഹൃഷേത് പ്രിയം ച പ്രാപ്യ നോദി ചേത പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖ്യാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. ഇനി എങ്ങനെയുള്ള വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞത്? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു മനുഷ്യന്റെ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ ശ്ലോകത്തിൽ കാണുന്നത്. ഒരു ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാകുകയോ ചെയ്യുന്നില്ല. സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. പിന്നെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട്, സംഭ്രാന്തി ഇല്ലാതെ ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതൻ തന്നെ. അതായത് ആ വ്യക്തി ഭൗതികത്തിന് അതീതനായ വ്യക്തിയായിരിക്കും. ഭൗതികത്തിന് അതീതനായി കഴിഞ്ഞ എവിടേക്ക് കടക്കും? ആത്മീയത്തിലേക്ക് കടന്നു അല്ലെ? സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. ആ വ്യക്തി എങ്ങനെയായിരിക്കും? ആനന്ദത്തിൽ അധികം ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യുന്നില്ല. അങ്ങനെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ എങ്ങനെയാണ്? ഭൗതികത്തിന് അതീതനാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു വ്യക്തിയുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ലക്ഷണങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ആ വ്യക്തി എങ്ങനെയായിരിക്കും? സ്ഥിരബുദ്ധി ഉണ്ടായിരിക്കും, അസംഭ്രാന്തനായിരിക്കും. അതായത് ഒന്നിലും സംഭ്രാന്തി ഉണ്ടാകില്ല, ദൈവശാസ്ത്രത്തില് ജ്ഞാനിയായിരിക്കും. പിന്നെ ആനന്ദം വരുമ്പോ അധികം ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്ത വിഷയങ്ങളില് ദുഃഖിക്കുന്നുമില്ല. അങ്ങനെ ചെയ്യുന്നവൻ ആരാണ്? ഭൗതികത്തിന് അതീതനായവനാണ്, ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തിയാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും ആ വ്യക്തിയെ. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ പുതഃ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാര് ഭൗതികമായ ഇന്ദ്രിയങ്ങൾ മൂലമുണ്ടാകുന്ന ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളില് ഒരിക്കലും പങ്കുകൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാർ എങ്ങനെയാണ്? ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം, അതുകൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങൾ, അതിലൊരിക്കലും ബുദ്ധിമാന്മാര് പങ്കുകൊള്ളാറില്ല. ബുദ്ധിമാൻ എന്ന് പറയുന്നത് ആരെയാണ്? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിയവർ. അവരാണ് ആര്? ബുദ്ധിമാന്മാര്. കാരണം അവർക്ക് എന്തറിയാം? ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനം ഉണ്ടെന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് അവരൊരിക്കലും അത്തരത്തിലുള്ള സുഖങ്ങൾക്കോ ദുഃഖങ്ങളോ അതിനവർ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? സുഖം വന്നാലും ദുഃഖം വന്നാലും അതിൽ അവർ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. കാരണം അവർക്ക് എന്തറിയാം കൃത്യമായിട്ട്? ഈ ഭൗതികമായ സുഖങ്ങൾക്കും ദുഃഖങ്ങൾക്കും ആദിയുമുണ്ട്, അവസാനമുണ്ടെന്ന് അവർക്കറിയാം. അപ്പൊ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് പലതരത്തിലുള്ള ദുഃഖങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പൊ അതിന് നമുക്ക് ഉദാഹരണ സഹിതം കാണിച്ചു തന്നിരിക്കുകയാണ്. നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന വിഷയങ്ങൾ, നാം ആ ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന വിഷമം അല്ലെങ്കിൽ ദുഃഖങ്ങൾ, അതാണ് നമുക്കിവിടെ കാണിക്കുന്നത്. 5 ഇന്ദ്രിയങ്ങൾ. ഒന്നാമത്തെ ഇന്ദ്രിയം നമുക്ക് കണ്ണെടുക്കാം. കണ്ണെന്ന ഇന്ദ്രിയത്തിന്റെ ആകർഷണം കൊണ്ട്, അതായത് ഇയാംപാറ്റ മഴപ്പാറ്റ എന്ന് പറയില്ലേ, ആ ഒരു ഈയാമ്പാറ്റ വെളിച്ചം ഭയങ്കരമായിട്ട് ആകർഷിക്കുന്നതാണ് ആര്? ഈയാമ്പാറ്റയെ. അപ്പൊ അത് തീ കത്തിരിക്കുമ്പോ ആ തീയിന്റെ ഇടയ്ക്ക് ആകർഷണം കൊണ്ട്, കണ്ണിന്റെ ആകർഷണം കൊണ്ട് അത് എവിടേക്ക് പോകാണ്? തീയുടെ അടുത്തേക്ക് പോകും. അപ്പൊ അതെന്ത് സംഭവിക്കും? അതിന് കത്തിച്ചാമ്പലാകും അത് അല്ലെ? അതിന് അപകടം സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കണ്ണ് എന്ന ഇന്ദ്രിയത്തിന്റെ ആകർഷണം കൊണ്ടാണ് അവിടെ ആർക്ക് അപകടം സംഭവിക്കുന്നത്, ദുഃഖം ഉണ്ടാകുന്നത്? ഈയാമ്പാറ്റയ്ക്ക് ദുഃഖം വരുന്നത്. രണ്ടാമത്തത് മാൻ.
പിക്ചറിൽ കാണുന്നുണ്ടാവും മാൻ. മാനിന്റെ എന്താ പ്രത്യേകത പറയുന്നത്? മാൻ ചെവി എന്ന ഇന്ദ്രിയം കൊണ്ടാണ് ആർക്ക് ദുഃഖം വരുന്നത്? മാനിന് ദുഃഖം വരുന്നത്, അപകടം സംഭവിക്കുന്നത്. മാനിന് ഓടക്കുഴലിന്റെ നാദം വളരെ ഇഷ്ടമാണ്. ഓടക്കുഴലിന്റെ നാദം വളരെ ഇഷ്ടമാണ്. അപ്പൊ ഓടക്കുഴലിന്റെ നാദം വേട്ടക്കാരെന്താ ചെയ്യാ? ഓടക്കുഴലിന്റെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് കേൾക്കുമ്പോ ഈ മാൻ എന്ത് ചെയ്യും? അതവിടെ അനങ്ങാതെ നിന്നിട്ട് ആ സൗണ്ട് ശ്രദ്ധിക്കും. അപ്പൊ ആ സമയത്ത് അതിനെ വലയിലാക്കി പിടിക്കാൻ ആർക്ക് സാധിക്കും? ഈ വേട്ടക്കാർക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ ചെവി എന്ന ഇന്ദ്രിയം കൊണ്ടാണ് അവിടെ ആർക്ക് ദുഃഖം ഉണ്ടാകുന്നത്, ബുദ്ധിമുട്ടുണ്ടാകുന്നത്? ഈ മാനിന് ദുഃഖം ഉണ്ടാകുന്നത്. മൂന്നാമത്തതാണ് അവിടെ ആ കുഴിയിലൊരു ആന വീണെടുക്കുന്നത് കാണുന്നുണ്ടാവും അല്ലെ? ആന ത്വക്ക് എന്ന ഇന്ദ്രിയം കൊണ്ടാണ് അവിടെ എന്ത് സംഭവിക്കുന്നത്? ആനയ്ക്ക് അപകടം സംഭവിക്കുന്നത്. അതായത് ഈ പെണ്ണാനനെ കൊണ്ട് വന്നിട്ട്, പെണ്ണാനകളെ കൊണ്ട് ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യണത്? ആണാനകളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ പെണ്ണാനകൾ ഫ്രണ്ടിൽ നടക്കും, അതിന്റെ ബാക്കിൽ ആണാനകൾ പോകും. അങ്ങനെ ഈ പെണ്ണാനകളെ തൊട്ട് ഒരു സ്പർശ സുഖം, ത്വക്കിന്റെ ഇന്ദ്രിയം കൊണ്ടാണല്ലോ നമ്മൾ പറഞ്ഞത്. അപ്പൊ സ്പർശ സുഖത്തിലൂടെ ആണാനകൾ ഇങ്ങനെ നടന്നു പോകും. പക്ഷെ പെണ്ണാനകൾക്ക് ട്രെയിനിങ് കൊടുത്ത കാരണം ആ പോണ സ്ഥലത്ത് ഉണ്ടാവും കുഴിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ പെണ്ണാനകൾക്ക് ട്രെയിനിങ് കൊടുത്തതുകൊണ്ട് അവരെന്ത് ചെയ്യും? ആ കുഴി ക്രോസ് ചെയ്ത് അവർക്ക് പോകാൻ സാധിക്കും. പക്ഷെ ആണാനകൾ എന്ത് ചെയ്യും? ആ കുഴിയിലേക്ക് വീഴും. അങ്ങനെ ആ കുഴിയിൽ വീഴുമ്പോ അപ്പൊ ത്വക്ക് എന്ന ഇന്ദ്രിയം കൊണ്ടാണ് ഇവിടെ എന്ത് സംഭവിക്കുന്നത്? ആനയ്ക്ക് അപകടം സംഭവിക്കുന്നത്. അടുത്തത് താമരപ്പൂ കാണുന്നുണ്ട് അല്ലെ? താമരപ്പൂവിന്റെ പ്രത്യേകത എന്താണ്? അത് സൂര്യൻ ഉദിക്കുമ്പോ അത് വിരിയും, സൂര്യൻ അസ്തമിക്കുമ്പോ അത് ചുരുങ്ങുകയും ചെയ്യും. അപ്പൊ ഗന്ധം, നമ്മളെ മൂക്ക് ഗന്ധം നുകരാനായിട്ട് താമരയിൽ ഉണ്ടാവുന്ന നല്ല സ്മെല്ലാണ് അല്ലെ താമര വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ വണ്ട് എന്ത് ചെയ്യാണ്? ആ ഗന്ധം നുകരാൻ വേണ്ടിയിട്ട് അത് ആ താമരയിൽ വന്നിരിക്കും. അത് കഴിഞ്ഞ് ഇപ്പൊ വൈകിട്ടാകുമ്പോ എന്താ ചെയ്യും? സൂര്യൻ അസ്തമിക്കുമ്പോ താമര ചുരുങ്ങും. അപ്പൊ ആ വണ്ട് അതിലിരുന്നിട്ട് ചത്തുപോകും. അപ്പൊ അത് എന്താണത്? ഗന്ധം നുകരാൻ വന്നത് കൊണ്ടാണ് ആ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടാണ് അത് വന്നത്. അങ്ങനെ അത് അതിന് അപകടം സംഭവിക്കാണ്. അടുത്തതാണ് മത്സ്യം. ഒരു മത്സ്യത്തെ പിടിക്കാനായിട്ട് വേറൊരു മത്സ്യത്തിന് എന്ത് ചെയ്യും? ആ ചൂണ്ടയിലിട്ട് അടിച്ചിട്ട് ഇവിടെ ഏതാണ് വരുന്നത്? നാവ് എന്ന ഇന്ദ്രിയം കൊണ്ട് എന്താണ്? ആസ്വാദനം സംഭവിക്കുമ്പോ നമുക്ക് എന്തുണ്ടാകാണ്? ദുഃഖം ഉണ്ടാകാണ് ചെയ്യുന്നത്. ഒരു മീൻ എന്താണ്? മറ്റേ മീന് കഴിക്കാനായിട്ട് കൊടുക്കാണ് അല്ലെ? അപ്പൊ അങ്ങനെ ആ നാക്ക് എന്ന ഇന്ദ്രിയം കൊണ്ടാണ് നമുക്ക് അവിടെ എന്ത് സംഭവിക്കുന്നത്? അപകടം വരുന്നത്. അതാണ് ഈ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ. നമ്മൾ അതിന്റെ പിന്നാലെ പോകുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അപകടങ്ങൾ നമുക്ക് സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. മനസ്സിലായത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായി. ലഭന്തെ മനസ്സിലായി. മനസ്സിലായി. ബ്രഹ്മ നിർവാണ മൃഷയേ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതായതാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. ഒന്നാമത്തെ എന്താ പറയണത്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. അതായത് നമ്മുടെ സംശയങ്ങളൊക്കെ മാറിപ്പോവാണ്. സംശയങ്ങളിൽ നിന്നാണ് നമുക്ക് എന്ത് വരുന്നത്? ഇത് വേണോ, അത് വേണോ, നഷ്ടമാണോ, ലാഭമാണോ, നമ്മൾ ചിന്തിക്കുന്ന സംശയമുള്ളതുകൊണ്ടാണ് അല്ലെ? ആ സംശയങ്ങൾ മാറാം. ആ സംശയങ്ങൾ മാറുമ്പോൾ നമ്മൾ ഈ ദ്വന്ദ്ങ്ങൾക്ക് അതീതരായിട്ട് മാറും. നമ്മള് കാര്യങ്ങളെ കുറിച്ച് യഥാർത്ഥത്തിൽ മനസ്സിലായി കഴിഞ്ഞാല്. രണ്ടാമത്തത് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക. മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക എന്ന് പറഞ്ഞാല് വേറെ ഒന്നിനെ കുറിച്ചും ശ്രദ്ധിക്കാതെ, വേറെ ഒന്നിലും ആകൃഷ്ടനാകാതെ നമ്മൾ എന്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കാണ്? ആത്മാവിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അതാണ് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവര്. മൂന്നാമത്തത് എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര്. അതായത് എങ്ങനെയാണ് മറ്റുള്ളവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനം എന്ന് പറയുന്നത്? എന്താണ്? ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക, സഹായിക്കുക. അതാണ് മറ്റുള്ളവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനം എന്ന് പറയുന്നത്. എന്തായിരിക്കും ആ ക്ഷേമൈശ്വര്യ പ്രവർത്തനം? അവർക്ക് ക്ഷേമം കിട്ടുന്നത് എങ്ങനെയാണ്? ഭഗവത് സാക്ഷാത്കാരത്തിലൂടെ അല്ലെ? ആ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അങ്ങനെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്ക് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. അപ്പൊ ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കുന്നത് ആർക്കാണ്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവർക്കും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവർക്കും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിലെ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും സർവ്വ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയവർക്കും ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. ഇവിടെ ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്താണ്?
ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ എന്തായിരിക്കും? അപ്പൊ നമ്മള് ഭൗതികമായ കാര്യങ്ങളിൽ നമ്മൾ എവിടേക്ക് മാറും? ആത്മീയമായ കാര്യങ്ങളിലേക്ക് മാറും. അതിനാണ് നമ്മൾ എന്ത് പറയും? ഒന്ന് ക്ലിയർ ആക്കി തരുമോ? ഇപ്പൊ ഹരേ പറഞ്ഞത് ഒന്ന് ക്ലിയർ ആക്കി തരുമോ? ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, ഒന്നുകൂടി സംശയത്തിന്റെ എന്താ ഒന്ന് ക്ലിയർ ആയില്ല, ഒന്ന് പറഞ്ഞു തരുമോ? ശരി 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 ഫോണില് പറയും. ക്ലിയർ ആയി വന്നില്ല. ഇവിടെ എന്താ പറഞ്ഞത്? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. നമ്മുടെ സംശയങ്ങൾ മാറി നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് കിട്ടുമ്പോ നമുക്ക് എന്താവും? സംശയങ്ങൾ നമ്മളെ മാറും അല്ലെ? നമ്മുടെ കുറെ സംശയങ്ങൾ നമ്മളെ മാറി. ആ സംശയങ്ങൾ മാറുമ്പോഴാണ് നമുക്ക് എന്തിനതീതരാവുന്നത്? ദ്വന്ദ്ങ്ങൾക്ക് അതീതരാവണം. അല്ലെങ്കിൽ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ എന്താണ്? നമുക്ക് ഇത് വേണോ അത് വേണോ എന്ന് നിൽക്കും നമ്മൾ. ദ്വന്ദ്ം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, രണ്ടിലേതാണെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റാത്തത്. അപ്പൊ ദ്വന്ദ്ങ്ങൾക്ക്, അപ്പൊ നമുക്ക് ഈ സുഖം വേണോ അല്ലെങ്കിൽ ദുഃഖം വേണോ, ലാഭം വേണോ നഷ്ടം വേണോ, അതാണ് ദ്വന്ദ്ങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ സംശയങ്ങൾ മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മളെ ദ്വന്ദ്ങ്ങളും ഇല്ലാതാവും. കാരണം നമുക്ക് ഉറപ്പിക്കാം, ഒരു കാര്യത്തിൽ നമ്മൾ ഉറപ്പിക്കും സംശയമില്ലെങ്കിൽ. അതാണ് ദ്വന്ദ്ങ്ങൾക്ക് അതീതരായെന്ന് പറയുന്നത്. രണ്ടാമത്തത് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുക എന്ന് പറയുന്നതോ, നമ്മള് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ എന്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നത്? ആത്മാവിൽ മാത്രം ഫോക്കസ് ചെയ്യുക, ആത്മസാക്ഷാത്കാരത്തിന് മാത്രം ശ്രദ്ധിക്കുക. അതാണ് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക എന്ന് പറയുന്നത്. മൂന്നാമത്തത് എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മാതാജി, ഹരേഷ്ണ മാതാജി പറഞ്ഞോളൂ മാതാജി. മാതാജി, ഇതുപോലെയുള്ള ബുക്ക് നമുക്ക് ഹരേ കൃഷ്ണ. കേട്ടില്ല എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞ? സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. നമ്മുടെ സംശയങ്ങളെല്ലാം മാറി നമുക്ക് ഏതാണെന്നുള്ളതൊരു ആൻസർ കിട്ടി നമുക്ക് അവിടെ. അതിന് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിപ്പിക്കുന്നവർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് വേറൊന്നിലേക്ക് മാറാതെ നമ്മൾ എന്തിനാണ്? ആത്മാവിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഭൗതികമായതൊന്നിനും ശ്രദ്ധിക്കാതെ മറ്റൊന്നിലും ആകൃഷ്ടനാകാതെ നമ്മള് ആത്മാവിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. പിന്നെ എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞത് എന്താണ്? മറ്റുള്ള ജീവജാലങ്ങളുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പൊ എല്ലാവർക്കും ആ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട്, അതായത് നമുക്കിപ്പോ ഭഗവാനെ കുറിച്ച് ഒരു അറിവ് കിട്ടിയത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ കയറുമ്പോഴാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അത് അറിയാത്തവർക്ക് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് കൂടിയിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതൊക്കെ നമുക്ക് എന്ത് പറയാ? ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവര്. അത്തരത്തിലുള്ളവർക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടി ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. ഇപ്പൊ ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആധ്യാത്മികതയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് ഉയരാനായിട്ട്, അതായത് നമ്മൾ ഈ ഭൗതികമായതിൽ നിന്ന് നമുക്ക് എവിടേക്ക് ഉയരണം? ആധ്യാത്മികതയിലേക്ക് ഉയരണം. ആ ആധ്യാത്മികതയിലേക്ക് ഉയരുന്നതിന് നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ ക്ലിയർ ആയോ? അടുത്തത് കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭീതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദ്ധിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് പരമപദ പ്രാപ്തി കിട്ടുന്നത്? കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ്, കാമവും ക്രോധവും ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ എന്തിനു വേണ്ടി പ്രയത്നിക്കണം? പരിപൂർണതയ്ക്ക് വേണ്ടി പ്രയത്നിക്കണം. പരിപൂർണത എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനിലേക്ക് നമുക്ക് എത്താനായിട്ട് അല്ലെ? ആ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സാക്ഷാത്കാരം നേടിയവർക്ക്, ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കാമക്രോധങ്ങളൊക്കെ മാറി അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കാണ്? പരമപദ പ്രാപ്തി സുനിശ്ചിതമായിരിക്കും പറഞ്ഞു. അങ്ങനെയുള്ളവർക്ക് എന്തായാലും പരമപദ പ്രാപ്തി കിട്ടും. കാരണം കാമക്രോധങ്ങളൊക്കെ മാറി അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക്, അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കാണ്? പരമപദ പ്രാപ്തി സാധിക്കും.
നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് എങ്ങനെയാണ്? നോട്ടം കൊണ്ടാണ് മത്സ്യം പോറ്റുന്നത്. ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെയാണ് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. കുഞ്ഞുങ്ങൾ എങ്ങനെയാണത്? ആമ കരയിൽ മുട്ടയിടും, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളില് മനസ്സൂന്നും. അങ്ങനെയാണ് ആമയുടെ മുട്ടകൾ വിരിയുന്നത്. അതേപോലെ തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ എന്താണ്? ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണ്. ഭഗവാന്റെ ധാമം എവിടെയാണ്? ഗോലോക വൃന്ദാവൻ, ഏറ്റവും മുകളില്. പക്ഷെ ഭക്തന്മാരെവിടെയാണ്? ഭൗതിക ലോകത്തില്. അപ്പൊ ഈ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ എന്താണ്? ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായിട്ടുള്ള ഭഗവാന്റെ ധ്യാനം കൊണ്ട്, നിരന്തരം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നിരന്തരം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ധാമത്തിൽ നിന്നും വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണ്. പക്ഷെ എന്നാലും എപ്രകാരമാണോ മത്സ്യം നോട്ടം കൊണ്ട് കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനത്തിലൂടെ മുട്ടയിൽ മനസ്സൂന്നി മുട്ട വിരിക്കുന്നത്, അതേപോലെ തന്നെ നിരന്തരമായിട്ടുള്ള ധ്യാനത്തിലൂടെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തന്, ഒരു കൃഷ്ണാവബോധം ഭക്തിയുത സേവനം പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ഭക്തന് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത് ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടുന്നില്ല. അയാൾ ഭൗതിക ലോകത്താണെങ്കിലും ഒരിക്കലും ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം ആ വ്യക്തിക്ക് അനുഭവപ്പെടുന്നില്ല. അങ്ങനെ സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ അയാളെ ബാധിക്കുന്നുണ്ടാവില്ല. ഈ ഒരു അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാം. എപ്പോഴും ഭഗവാനിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രാപഞ്ചികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ പ്രാപഞ്ചിക ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങളാണ് പ്രാപഞ്ചിക ക്ലേശങ്ങൾ. അതായത് അതിന് നമുക്ക് ദേവന്മാര് മൂലം നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ ഉണ്ടാവും. അതായത് വെള്ളപ്പൊക്കം, വരൾച്ച, അതൊക്കെ നമുക്ക് അതിൽ പറയാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള ജീവജാലങ്ങൾ കൊണ്ട് ഒക്കെ ഉണ്ടാകുന്ന ക്ലേശങ്ങള്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങള്, അതിനൊക്കെ നമുക്ക് എന്ത് പറയാം? പ്രാപഞ്ചിക ക്ലേശങ്ങൾ എന്ന് പറയാം. ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. അതായത് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ളവർക്കാണെന്ന് പറഞ്ഞു? ഭഗവാനിലെ മുഴുകിയിരിക്കുന്നത് കൊണ്ട്, എല്ലാ സമയത്തും ഭഗവാനിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട്. അങ്ങനെയുള്ളവർക്ക് പ്രാപഞ്ചിക ക്ലേശങ്ങളൊന്നും ബാധിക്കുന്നില്ല. ഈ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് സാധിക്കും. മനസ്സിലായത്? ഹരേ കൃഷ്ണ. മനസ്സിലായി. ഭോക്താരാം യജ്ഞ തപസാം സർവലോകാമഹേശ്വരം സുഹൃദാം സർവഭൂതാനാം ജ്ഞാത്വാം മാം ശാന്തി മൃച്ഛതി. അപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം പ്രയത്നിക്കുന്നവർക്ക്, ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് പരമപദപ്രാപ്തി സുനിശ്ചിതമാണെന്ന് പറഞ്ഞു അല്ലെ. ആത്മസാക്ഷാത്കാരം നേടിയ വ്യക്തി എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാം മാം ശാന്തി മൃച്ഛതി. എങ്ങനെയാണ്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്തുക്കളുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ എങ്ങനെയായിരിക്കും മനസ്സിലാക്കുന്നത്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്. എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുദയകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി
എന്ത് സംഭവിക്കാണ്? ഭൗതിക ക്ലേശങ്ങളെല്ലാം മാറി ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഭൗതിക ക്ലേശങ്ങൾ മാറി ശാന്തി നേടണമെങ്കിൽ നമ്മൾ ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കണം? ശരിയായ രീതിയിൽ യഥാർത്ഥ ജ്ഞാനം മനസ്സിലാക്കണം. ഭഗവാന്റെ തത്വത്തിൽ മനസ്സിലാക്കുക. അതായത് യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇത് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് അറിയപ്പെടുന്നത്. 29ാമത്തെ ശ്ലോകം ഭഗവത്ഗീതയുടെ ശാന്തി ശ്ലോകം എന്നാണിത് അറിയപ്പെടുന്നത്. എന്താണ് അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത്? ഈ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണ്, ദേവന്മാരുടെയും സർവ്വലോകത്തിന്റെയും അധിപനാണ് ഭഗവാൻ, എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി, കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും എന്ന് പറയാണ് ഭഗവാൻ. അപ്പൊ എന്താണ് ഇവിടെ? പരമമായ അധികാരിയാണ്, പരമഭോക്താവാണ്, നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ. നമുക്ക് എന്തെങ്കിലും നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുമ്പോ നമ്മളെക്കാളും പ്രയാസപ്പെടുന്ന ആരാണ്? ഭഗവാനാണ്. കാരണം നമ്മൾ ഭഗവാന്റെ അംശമാണ്. അപ്പൊ നമ്മള് ഭഗവാന്റെ അംശമായത് കൊണ്ട് തന്നെ ഭഗവാൻ എപ്പോഴും എന്താണ്? നമ്മളെ കുറിച്ച് ചിന്തയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഓരോരോ കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്, അല്ലെ? അപ്പൊ നമുക്ക് ഇതിൽ എന്താ മനസ്സിലാക്കുന്നത്? ഭഗവാൻ നമ്മുടെ സുഹൃത്തുമാണ്, നമ്മുടെ അഭ്യുതകാംക്ഷിയുമാണ് ഭഗവാൻ, പരമാധികാരിയാണ്, പരമഭോക്താവാണ് ഭഗവാൻ. ഇതാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. നമുക്ക് ഭഗവാനെ കുറിച്ച് തത്വത്തില് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ ഇത് കാണുന്നത് എന്താണ്? ഈ പിക്ചർ കാണുന്നത് ഗോവർദ്ധന പർവ്വതമാണിത്. അതായത് വൃന്ദാവനത്തിലുള്ള പർവ്വതമാണ് ഗോവർദ്ധന പർവ്വതം. ഈ ഗോവർദ്ധന പർവ്വതം ഭഗവാന്റെ ഒരു ലീലയാണിത്. കാർത്തിക മാസത്തിൽ നടന്നിട്ടുള്ള ഒരു ലീല തന്നെയാണിത്, ഗോവർദ്ധന പർവ്വതത്തിന്റെ ലീലയും. അതായത് ഇന്ദ്രൻ എന്ത് ചെയ്യാണ്? ഇന്ദ്രന്റെ കോപം നിമിത്തം 7 ദിവസം തുടർച്ചയായിട്ട് വൃന്ദാവനത്തിൽ മഴ പെയ്യാണ്. മഴ പെയ്യുമ്പോ എന്താണ്? അവിടെ വെള്ളപ്പൊക്കം വരും, അല്ലെ? അങ്ങനെ വെള്ളപ്പൊക്കം വരുന്ന കാണുമ്പോ ഭഗവാൻ എന്ത് ചെയ്യാണ്? ആ വൃന്ദാവന വാസികളെ മുഴുവനും ഈ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടിയിലേക്ക് കൊണ്ടുവന്ന് അവരെ ആ മഴയിൽ നിന്ന് സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ചെറു വിരലുമ്മലാണ് എന്ത് പൊക്കുന്നത്? ഈ ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ച് വൃന്ദാവന വാസികളെല്ലാം സംരക്ഷിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഭക്തവത്സലനാണ്. ഭഗവാൻ ഒരിക്കലും ഭഗവാന്റെ ഭക്തന്മാരെ കൈവെടിയില്ല എന്ന് നമുക്ക് ഈ ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാണ്. അതാണ് ഭഗവാന്റെ വൃന്ദാവനത്തിലെ ഗോവർദ്ധന ലീല എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ കൃപാ സിന്ധോഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की निताय गौर परमानंदे, हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ. മാതാജി, ഏകാദശി വരുന്നുണ്ടല്ലോ. ഇപ്പൊ 17-ാം തീയതി ഏകാദശി അല്ലേ? അപ്പൊ എനിക്കൊരു അധ്യായം വായിക്കാൻ തരുമോ? വായിക്കാലോ. എന്റെ പേരിടുവോ? ഇപ്പൊ പറയാം മാതാജി. അന്ന് പറഞ്ഞാ മതി. ഞാൻ മറന്നു പോകും മാതാജി ഇപ്പൊ പറഞ്ഞാല്. അപ്പൊ എനിക്ക് ലാസ്റ്റാ കിട്ടുള്ളൂ. അല്ല, എപ്പോ പറഞ്ഞാലും കണ്ണച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്നോട് പറഞ്ഞാലും കിട്ടൂല. അതാണ് പ്രശ്നം. കാരണം ഞാൻ മറന്നു പോകും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മാതാജിക്ക് ഒന്ന് മെസ്സേജ് ഇട്ട് വെച്ചോളൂ. അപ്പൊ മാതാജി ഗ്രൂപ്പിൽ ഇട്ടുള്ളത് അപ്പൊ നമ്മള് ക്വസ്റ്റ്യൻസ് നോക്കാം. ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിന് മാതാജി ഇതുപോലെയുള്ള ബുക്ക് നമുക്ക് കിട്ടുമോ? ഏത് ബുക്ക്? ഇതുപോലെയുള്ള ബുക്ക് നമ്മുടെ ഭഗവത്ഗീതയുടെ ബുക്ക് നമുക്ക് ഇതുപോലെ അർത്ഥമുള്ള ബുക്ക് നമുക്ക്. ഭഗവത്ഗീത യഥാരൂപം. ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആദ്യമേ തന്നെ. ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മള് പഠിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പൊ ആ ബുക്കിലാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് കേട്ടാ. മേടിക്കാൻ കിട്ടും. ആമസോണിൽ നോക്കിക്കോളും മാതാജി. അടുത്ത് റേറ്റ് കുറവുണ്ട്. 340 രൂപ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ മുക്തിക്ക് ഏറ്റവും നല്ല കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്?
ഭക്തിയുക്തമായ സേവനകർമ്മം. ഭക്തിയുതമായ സേവനകർമ്മം. ഏറ്റവും നല്ലതെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. ഒരു സന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം എന്നാണ് ഭഗവാൻ പറഞ്ഞത്? ആഗ്രഹിക്കാനും പാടില്ല, വെറുക്കുകയും ചെയ്യും. രണ്ടും സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ ശ്ലോകം 10 എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ ചെയ്യുന്ന താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെ അല്ലെ ചെയ്യുന്ന കർമ്മങ്ങള് അനുഭവിക്കേണ്ടി. കൃഷ്ണാവബോധമുള്ളവനും ശാരീരിക ബോധമുള്ളവനും തമ്മിലുള്ള വ്യത്യാസം എന്താ പറയുന്നത്? ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്ന ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യണം. ഭഗവാൻ അർപ്പിക്കും. അതായത് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്ന കർമ്മം മുഴുവൻ ആർക്കാണ് സമർപ്പിക്കുന്നത്? ഭഗവാന് സമർപ്പിക്കുന്നു. അയാൾക്ക് സമ്പൂർണ്ണ സമാധാനം ഉണ്ടാവും. പക്ഷെ ശാരീരിക ബോധത്തിലുള്ള വ്യക്തി ആർക്കാണ് കർമ്മം ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് കർമ്മം ചെയ്യുന്നത്. അപ്പൊ അയാൾക്ക് സമാധാനം ഉണ്ടാകുമോ? കാരണം ത്തിന്റെ ഫലം എന്തായിരിക്കും ആലോചിച്ചിട്ടുള്ള ടെൻഷൻ ആയിരിക്കും ആ വ്യക്തിക്ക്. അപ്പൊ അതുകൊണ്ട് മറ്റേ വ്യക്തി എന്താണ് ഫലം ആഗ്രഹിക്കുന്നില്ല, എല്ലാം ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സമ്പൂർണ്ണ സമാധാനമായിരിക്കും. പക്ഷെ ഇവിടെ എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുമ്പോ അതിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മൾ ആഗ്രഹിച്ച രീതിയിലാണ് അതിന്റെ ഫലം എന്ന് ആലോചിച്ച് നമുക്ക് ടെൻഷൻ ആയിരിക്കും. അപ്പൊ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? സമാധാനം ഉണ്ടാവില്ല. ലോകത്തില് എങ്ങനെയുള്ളവർക്ക് മുക്തി മാർഗത്തിൽ മുന്നേറാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്? ബുദ്ധിയും മനസ്സും വിശ്വാസവും എല്ലാം കൃഷ്ണനിൽ അർപ്പിക്കുന്നതാണ്. മനസ്സ്, വിശ്വാസം, ആശ്രയം മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം 4 കാര്യങ്ങള്. തത്ബുദ്ധയ തദാത്മാന തന്നിഷ്ഠ തത്പരായണ. ഈ 4 കാര്യങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവർക്ക് എന്തുണ്ടാവും? മുക്തി മാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. 18ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും ബ്രാഹ്മണനും പശുവും സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നു. ജ്ഞാനത്തിൽ എത്തിയ പണ്ഡിതനായി. അതെ, യഥാർത്ഥ വ്യക്തിയെ കുറിച്ചാണ് നമ്മളവിടെ പറഞ്ഞത്. ആ വ്യക്തി എങ്ങനെയായിരിക്കും? പണ്ഡിതനെ ബ്രാഹ്മണനെ കണ്ടാലും നായയെ കണ്ടാലും നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെ കണ്ടാലും എല്ലാവരിലിരിക്കുന്ന ജീവാത്മാവ്, എല്ലാവരിലും പരമാത്മാവുണ്ട്. മാത്രമല്ല ജീവാത്മാവ് ഇന്ന് ഈ ഒരു ശരീരത്തിലാണ്, നാളെ വേറൊരു ശരീരത്തിലായിരിക്കും എന്നൊക്കെ ആർക്കറിയാൻ സാധിക്കും? ആ യഥാർത്ഥ ജ്ഞാനം നേടിയ പണ്ഡിതന് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എല്ലാറ്റിനെയും ഒരുപോലെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? ആ യഥാർത്ഥ ജ്ഞാനം നേടിയ പണ്ഡിതന് സാധിക്കും. ഈ ജന്മത്തിൽ നമ്മൾ മനുഷ്യനായിട്ട് ജന്മം എടുത്തു, അടുത്ത ജന്മത്തിൽ ചിലപ്പോ നമ്മൾ വല്ല മൃഗമായിട്ടായിരിക്കും എടുക്കേണ്ടാവും അല്ലെ. അപ്പൊ നമ്മൾ അതായിരിക്കും. അതുകൊണ്ട് അതാർക്കറിയാം? ഈ ജ്ഞാനം നേടിയ വ്യക്തിക്ക് അറിയാം. അപ്പൊ എല്ലാത്തിനെയും നമ്മള് ഒരുപോലെ കാണാനായിട്ട് ശ്രമിക്കും. 5 ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ആസ്വാദനത്തിന്റെ ഫലമായിട്ട് ദുഃഖം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഓരോന്നിനും പറയാൻ പറ്റില്ല. കണ്ണ് ആകർഷണം, വന്നത് അപകടത്തിൽ വരും. പിന്നെ 3ാമത്തെ തൊക്ക്, സംഭവിക്കില്ലേ? താമരയിൽ ചത്തുപോകും വൈകുന്നേരം. പിന്നെ അടുത്തത് വന്നിട്ട് ലാസ്റ്റത്തെ നമ്മൾ ഏതാ പറഞ്ഞ
മത്സ്യം. ഗന്ധത്തിലെ അടുത്തയായ ആകൃഷ്ടനായ പണ്ടിനെ പോലെ. നാവിന്റെ പറഞ്ഞു നമ്മൾ പിന്നെ അല്ലെ മത്സ്യത്തിനെ മത്സ്യത്തിനെ വെച്ചിട്ട്. അടുത്തത് ബ്രഹ്മനിർവാണം എന്നാൽ എന്താണ് അർത്ഥം? ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ എളുപ്പത്തിൽ പറയാം. ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കുക. അതിനെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാം. ഭൗതികമായതിൽ നിന്ന് ഭൗതികത്തിൽ നിന്ന് നമ്മൾ എവിടേക്ക് കടക്കാണ്? ആത്മീയത്തിലേക്ക് കടക്കാണ്. അതിനെ നമുക്ക് എന്ത് പറയാം? ബ്രഹ്മനിർവാണം എന്ന് പറയാനായിട്ട് ബ്രഹ്മനിർവാണം എന്ന് വെച്ചാൽ കാരണം വെച്ചാൽ അങ്ങനെയുള്ള വ്യക്തികൾക്കാണ് എന്ത് സാധിക്കുന്നത്? എല്ലാ സംശയങ്ങളുടെ ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരായിരിക്കും. മറ്റുള്ളവരുടെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും. ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അത് എപ്പോഴാ ചെയ്യാം? ഈ ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കയറുമ്പോഴാണ് നമുക്കത് സാധിക്കുന്നത് അല്ലെ, കടക്കുമ്പോൾ. അതുകൊണ്ട് അതിനെ നമുക്ക് ബ്രഹ്മനിർവാണം എന്ന് പറയാം. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നത് ഏത് ശ്ലോകാണ്? 29-ാമത്തെ ശ്ലോകം. അതായത് നമ്മൾ പറഞ്ഞ എല്ലാത്തിന്റെയും ഭോക്താവാണ് ഭഗവാൻ. പിന്നെന്താണ്? യജ്ഞങ്ങളുടെയും അധിപനാണ്, എല്ലാ ദേവന്മാരുടെയും അധിപനാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെന്താണ്? എല്ലാവരും സുഹൃത്തുക്കാംക്ഷിയാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കുന്നവർക്ക് എന്ത് മനസ്സിലാണ്? ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ശാന്തി നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഈ 29-ാമത്തെ ശ്ലോകം ശാന്തി ശ്ലോകം എന്ന് അറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോന്ന് പറഞ്ഞതില്? മനസ്സിലായോ?